നമസ്കാരം, സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ആർത്ത തടസ്സത്തിലുള്ള ഒറ്റമൂലി ചികിത്സ വേണ്ടി വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മെത്തഡാണ് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യാമെന്ന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ആയിട്ടാണ്. ഓക്കെ, അപ്പോ നേരെ വീട്ടിലേക്ക് പോവാം. താങ്ക് യു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ആർത്ത തടസ്സം ഇതിനുള്ള ഒറ്റമൂലി മരുന്നാണ്. അതിനായിട്ട് വേണ്ടത് പച്ച പപ്പായ ഓമക്കായ എന്നൊക്കെ പറയും, അതാണ് വേണ്ടത്. അപ്പോൾ ഉണ്ടാക്കുന്ന വിധം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആർത്തവ തടസ്സം, വയറുവേദന ഇതൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പച്ചപ്പപ്പായ കഴിച്ചാൽ മതി. ഇതിങ്ങനെ തന്നെ കഴുകി അരിഞ്ഞിടുക, തൊലി കളയണ്ട. ഇതിൻ്റെ കറിയും കുരു കാര്യങ്ങളൊക്കെ കൂടിയിട്ട് നന്നായിട്ട് ജ്യൂസ് അടിച്ചെടുക്കുന്നതാണ്. പച്ചപ്പപ്പായ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക, ഒന്ന് വാഷ് ചെയ്തിട്ട്. കുരു തൊലിയൊന്നും കളയാതെ വലിയ വലിയ കഷ്ണങ്ങളാക്കി ജ്യൂസ് അടിച്ചെടുക്കുക. ജ്യൂസ് അടിച്ചതിന് ശേഷം 1 ഔൺസ് വീതം രാവിലെയും വൈകിട്ടും കഴിക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെയും വൈകിട്ടും 1 ഔൺസ് വീതം കഴിക്കുക. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസ്, ഇതിൻ്റെ ഒരു കാൽ ഗ്ലാസ്, അര വേണ്ട, ഇത്രത്തോളം കാൽ ഭാഗം എടുത്തിട്ട് കഴിക്കുക. അങ്ങനെ രാവിലെയും വൈകിട്ടും കഴിക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ അഗ്നിമാദ്യം, ഗൃഹിണി, അതിസാരം, ഗ്യാസ് കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പപ്പായ പഴുത്തത് സ്ഥിരമായിട്ട് കഴിക്കുക. ഒന്നുകൂടി പറഞ്ഞുതരാം, അഗ്നിമാദ്യം, ഗൃഹിണി, അതിസാരം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പപ്പായ ഓമക്കായ, പഴുത്ത ഓമക്കായ ഡെയിലി കഴിക്കുക. നാടൻ ഓമക്കായ അല്ലെങ്കിൽ പപ്പായാണ് ഏറ്റവും നല്ലത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ അഗ്നിമാദ്യം, ഗൃഹിണി, അതിസാരം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ പഴുത്ത ഓമക്കായ അല്ലെങ്കിൽ പപ്പായ കഴിക്കുക. ഓക്കെ, ഇത് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഓമക്കായ പച്ച എടുത്തതിന് ശേഷം പപ്പായ അത് ഫുള്ളായിട്ട് തൊലി കളയാതെ ജ്യൂസ് അടിച്ചെടുക്കുക. കട്ട് ചെയ്ത് അതിൻ്റെ കുരു തൊലിയൊന്നും കളയരുത്. തൊലിയിലും കുരുവിലും അതിൻ്റെ പശയിലാണ് മരുന്നിരിക്കുന്നത്. ഇതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് ആർത്തവ തടസ്സമുള്ളവർക്കുള്ള ഒരൊറ്റമൂലി മരുന്നാണ്. കട്ട് ചെയ്ത് ജ്യൂസ് അടിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ് എടുത്തിട്ട് ഒരു കാൽ ഗ്ലാസോളം രാവിലെയും വൈകിട്ടും കഴിക്കുക. ഓക്കെ, 7 ദിവസം കഴിക്കുക. നിങ്ങൾക്ക് ആർത്ത തടസ്സം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വയറുവേദന കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിന് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഓക്കെ, താങ്ക് യു.